രാജാധാരിമിയാണ് ക്ഷണിച്ചത്. അപ്പം അങ്ങനെ അത്ര ദൂരത്ത് കൊണ്ട് ഇപ്പോൾ എടുത്തൂല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അതിപ്പോൾ നഷ്ടപ്പെട്ടു ഏതായാലും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടുത്തായിരിക്കും എന്ന് വിചാരിച്ച് ഏറ്റതാണ് ഒന്ന്. അതിൻ്റെ എല്ലാം പുറമെന്ന് ക്ലാസ്സുള്ള ദിവസങ്ങളാണ്, പല സ്ഥാപനങ്ങളിലും കിതാബോധി കൊടുക്കാൻ പോകലുണ്ട്. അപ്പോൾ അതിനെപ്പെട്ടൊരു ദിവസമാണെങ്കിലും അത് ഒഴിവാക്കിക്കൊണ്ട് ഏറ്റതൊക്കെ അടുത്താന്ന് വിചാരിച്ചിട്ടാണ്. അത്ര ദൂരമാണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ രണ്ടാമത് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നാളെ സൗദിയിൽ പോകേണ്ട ആവശ്യമുണ്ട് മറ്റന്നാൾ. അപ്പോൾ അതിനുമുമ്പ് ഡോക്ടറെ കാണേണ്ട ആവശ്യമുണ്ട്, ഇന്ന് ബുക്ക് ചെയ്തിരുന്നു. പിന്നെ അപ്പോൾ അതുകൊണ്ടൊന്ന് അതിന് പോകണമെന്നൊക്കെ രാവിലെയൊക്കെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്നതാണ്. പിന്നെ ഇവിടുന്ന് പലരും ഇങ്ങനെ വിളിച്ചുകൊണ്ടുള്ള കരച്ചിൽ കേട്ടപ്പോൾ ഒരു സങ്കടം തോന്നി. അങ്ങനെ ഉണ്ടല്ലോ, മനസ്സുള്ള ആളുകളാവുമ്പോൾ അങ്ങനെയാണ്, നമുക്കൊക്കെ ലോലമായ മനസ്സാണ്. നമ്മളെ പ്രവർത്തകർക്കും നേതാക്കന്മാർക്കും ഒന്നും ഒരു വിഷമമുണ്ടാകാൻ പാടില്ല, നമ്മൾ കാരണമായിട്ട്. അപ്പോൾ ഹാജാദാരിമിക്കും ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, ഉസ്താദിനെ വിളിച്ചിട്ട് ഉസ്താദ് വന്നില്ല എന്നുള്ളത്. ഇവിടുത്തെ സംഘാടകരാകുന്ന ആളുകൾക്കും ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഈ പാലക്കാട് ജില്ലയോട് പ്രത്യേക ഒരു സ്നേഹം എനിക്കുണ്ട്. കാരണം സുന്നത്ത് ജമാഅത്തിൻ്റെ ഏത് പ്രവർത്തനങ്ങൾക്കും ഇവിടെ വരുമ്പോൾ വളരെ നിറഞ്ഞ സദസ്സാണ് മുമ്പേ തന്നെ കാണാനുള്ളത്. ഇനിയും അത് നിലനിൽക്കും. മഹാനാവുന്ന അലവി വൈസിയും കെ സിയും ഹാജിയും മുഹമ്മദ് അലി അലിമിയും ഒക്കെ നേതൃത്വം നൽകുന്ന, ബഹുമാനപ്പെട്ട തങ്ങളൊക്കെ നേതൃത്വം നൽകുന്ന, അതുപോലുള്ള മറ്റ് ഉമറാക്കന്മാരൊക്കെ നേതൃത്വം നൽകുന്ന ഒരു ജില്ല ആയതുകൊണ്ട് ഇവിടെ പഴയകാലത്ത് ഈ ജില്ലയിൽ ബഹുമാനപ്പെട്ട ഈ കെ എസ് എം സിയാർ നബറുള്ളാഹു മർക്കദ അവരുടെ കാലഘട്ടം മുതൽ ഇവിടെ, പിന്നീട് സാദിഖ് അലി സാദിഖ് ബിൻ മുസ്ലിയാർ തുടങ്ങിയവർ, എ പി ഉസ്താദ് അടക്കമുള്ളവർ നേതൃത്വം നൽകിയവർ ജില്ലയായതുകൊണ്ട് അതിൻ്റെയൊക്കെ ഗുണങ്ങൾ ഇവിടെ നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പാലക്കാട് ജില്ല വളരെ സജീവമാണ്. നമ്മൾ 100-ാം വാർഷികം നടത്താൻ തന്നെ നിങ്ങൾ പാലക്കാട്ടുകാർ നമുക്ക് പറ്റുന്ന ഒരു സ്ഥലം കാണിച്ചു തരികയാണെങ്കിൽ ഇവിടെ നടത്തും. അപ്പോൾ അതുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയേണ്ട കാര്യമില്ല, ഇങ്ങനെ സ്ഥലം അത്ര വേണം നിങ്ങൾക്കറിയോ. പിന്നെ ആയിരക്കണക്കിന് എന്നല്ല, 10,000-ക്കണക്കിന് വാഹനങ്ങൾ നിർത്താനുള്ള സ്ഥലം വേണം, ലക്ഷക്കണക്കിന് ആളുകൾ സംബന്ധിക്കാനുള്ള സ്ഥലമാവണം, മറ്റുള്ള ഭൗതിക സൗകര്യങ്ങളൊക്കെ നമുക്കവിടെ സംവിധാനം ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളും ഉണ്ടാവണം. അപ്പം അത് കേരളത്തിൻ്റെ ഒരു അറ്റം മുതൽ മറ്റൊരറ്റം വരെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അന്വേഷിക്കാൻ വേണ്ടി പലരും ഏൽപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിന് പറ്റുന്ന സ്ഥലങ്ങൾ കാണിച്ചു തന്നാൽ നമുക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം പാലക്കാട് ജില്ലക്കാരുടെ വലിയ ആത്മാർത്ഥമാവുന്ന വലിയ സഹകരണം ഉണ്ടാവും എന്നുള്ളത് നമ്മൾ വിശ്വസിക്കണം. അപ്പോൾ അതുകൊണ്ട് അതും കൂടി നമ്മൾ ഇവിടെ നടത്തുന്നതിന് നമുക്ക് സന്തോഷമുണ്ട്. മാത്രമല്ല സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ പ്രധാന സമ്മേളനങ്ങളൊക്കെ ഈ പ്രദേശം ഇതുപോലുള്ള പ്രദേശങ്ങളിലൊന്നും വല്ലാതെ നടത്തപ്പെടാത്തത് കൊണ്ട് ഈ 100-ാം വാർഷികം ഒന്നിരിക്കലും ഇവിടെ ആവട്ടെ അത് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു ഉറപ്പല്ല, നല്ല സ്ഥലം കിട്ടണം, സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം പാലക്കാട് ജില്ലയിൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ പ്രവർത്തനം മറ്റുള്ള ജില്ലകളിലൊക്കെ ഉള്ളതുപോലെ ഇവിടെയും അത് സജീവം തന്നെയാണ്. അതിന് പറ്റുന്നതായ നേതാക്കന്മാരാണ് ഈ ജില്ലക്കൊക്കെ നേതൃത്വം നൽകുന്നത്. അതിൻ്റെ ഒരു ഭാഗമാണ് മദ്രസ മാനേജ്മെൻ്റ് അസോസിയേഷൻ്റെ ഈ പ്രത്യേകം ക്ഷണിക്കപ്പെട്ട പ്രത്യേകക്കാരാവുന്ന ആളുകളെ വിളിച്ചു വരുത്തിക്കൊണ്ടുള്ളതായ ഈ സംഗമം. അപ്പോൾ ഏതായാലും വളരെ നിറഞ്ഞ സദസ്സ്. സമസ്ത കേരള ജമീയത്തുൽ ഉലമയെ പൂർണ്ണമായിട്ട് മനസ്സിൽ അവതരിപ്പിക്കുകയും അതിനുവേണ്ടി എന്ത് ഹിദ്മകൾ ചെയ്യാനും സന്നദ്ധരാകുകയും ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾ, അതാണ് നമുക്കാവശ്യം. ആ ഒരു നന്മ എന്നും അള്ളാഹു നിലനിർത്തി തരട്ടെയെന്ന് ആദ്യമായും കൊണ്ട് ദുആ ചെയ്യണം. എന്താണ് സമസ്ത കേരള ജമീയത്തുൽ ഉലമ? അതിനെ ആക്ഷേപിക്കാനും എതിർക്കാനൊക്കെ ഒരു പലരുണ്ടാവും. ഇത് ദീനിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. വിശുദ്ധമായ ദീൻ അത് ആദനബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ തുടങ്ങിയതാണ്. ഇസ്ലാം ദീനിൻ്റെ പ്രബോധനം മഹാനാവുന്ന ആദനബി അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ഇവിടെ തുടങ്ങിയതാണ്, അന്ന് ആരംഭിച്ചതാണ്. ആ ആരംഭിച്ച കാലഘട്ടം മുതൽ തന്നെ
സർവ അമ്പിയാക്കന്മാരും അവരെ പ്രബോധന മേഖലയിൽ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ആ പ്രയാസങ്ങളുടെ തുടർച്ചയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ ആ ദൗത്യത്തിൻ്റെ ഒരു പിന്തുടർച്ച എന്നുള്ളതിലേക്ക് ഈ വിശുദ്ധമാവുന്ന ദീനിൻ്റെ പ്രചരണവുമായിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം ദഅവത്തിന് വേണ്ടി ഇവിടെ വന്നപ്പോൾ മറ്റുള്ള അമ്പിയാക്കന്മാർ അനുഭവിച്ചതിനേക്കാൾ അധികം ഒരുപാട് പ്രയാസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാകണം എന്താന്ന് ചോദിച്ചാൽ ഒരു ദീനിൻ്റെ സ്വഭാവം അങ്ങനെയാണ്. അത് വിശുദ്ധ ഖുർആനും തന്നെ അതിലേക്കൊക്കെ വ്യക്തമായി നിൽക്കും, അല്ലാതെയൊക്കെ അതിലേക്ക് വെളിച്ചം നൽകുന്നുണ്ട്. ഫൈൻ കദബൂക്ക ഫഖദ് കുദ്ദിബത്തു റുസുലുമിൻ ഖബലിക്ക് എന്ന് വിശുദ്ധ ഖുർആനിൻ്റെ പ്രഖ്യാപനമാണ്. വളരെ വ്യക്തമായ നിലക്ക് തന്നെ നബിയെ ഈ വിശുദ്ധമാവുന്ന സത്യ പ്രബോധനമായും കൊണ്ട് ആര് മുന്നിലേക്ക് വന്നാലും അത് അണികളിൽ നിന്ന് വളരെയധികം പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. ഏതുവരെയെന്നറിയോ? ഇത് അസാത്തിറുൽ അവ്വലീൻ പൂർവികരുടെ കെട്ടുകഥകളാണെന്നോ അല്ലെങ്കിൽ അവർ നിർമ്മിച്ച കഥകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ പൂർണ്ണമായും കൊണ്ട് ഇതിനെ അവഹേളിക്കാനും ഇതിനെ അസത്യമാക്കാനും എപ്പോഴും ഇവിടെ ആളുകളുണ്ടാവും. അത് മുൻകഴിഞ്ഞ അമ്പിയാക്കന്മാരും അനുഭവിച്ചിട്ടുണ്ട്. തങ്ങളതിൽ ഒരു നിലക്കും വിഷമിക്കേണ്ട ആവശ്യമില്ല. പക്കത്ത് കുദ്ദിബത്ത് റുസുലുമ്മിയും കബിരിക്കും, നബിയെ തങ്ങൾക്ക് മുമ്പ് ഇവിടെ കഴിഞ്ഞു പോയ മഹാന്മാരാവുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും അമ്പിയാക്കന്മാർക്കൊക്കെ ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, വിശുദ്ധ ദീനിൻ്റെ ദഅവത്തുമായിട്ട് ആര് മുന്നിലേക്ക് വരുന്നുണ്ടോ അത് സത്യമായ നിലക്കുള്ള ദഅവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പ്രയാസങ്ങളുണ്ടാവും. അതാ മനസ്സിലാക്കേണ്ടത്. ഇതാണെന്ന് സമസ്തയുള്ള ജമീയത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ തന്നെ സമസ്തയുള്ള ജമീയത്തുൽ ഉലമക്കെതിരിൽ ഇവിടെ പ്രവർത്തിക്കുന്ന ചില സംഘടനകളും ചില വ്യക്തികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നദ്വത്തുൽ മുജാഹിദീൻ്റെ സംഘടനകളും കേരള ജമീയത്തുൽ ഉലമ എന്നുള്ള പേരിൽ അങ്ങനെ അവരുടെ പല വ്യത്യസ്തമാവുന്ന പേരുകളിൽ രൂപപ്പെട്ട പല സംഘടനകളും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന ആ സംഘടനയും അതും അതിൻ്റെ വിദ്യാർത്ഥി സംഘടന പറ്റിയൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ പല പേരുകളും മാറിയിട്ടുണ്ട്. ആ സംഘടനകൾ തബ്ലീഗ് ജമാഅത്ത് എന്നുള്ള പേരിൽ കാണുമ്പോൾ നല്ലതായി തോന്നുന്ന അതോടൊപ്പം ഉള്ളിൽ വിധേയ ആശയങ്ങൾ പൂർണ്ണമായി കൊണ്ടിട്ട് വിധേയ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന അതിൻ്റെ പ്രചരണത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ് തബ്ലീഗ് ജമാഅത്ത്. അങ്ങനെ പലതും ഖാദിയാനിസം, കള്ള തരീഖത്തുകൾ, കള്ള ശേഖന്മാരാണെന്നുള്ള പേരിൽ ഇവിടെ പ്രത്യക്ഷപ്പെട്ട പലരും അവരൊക്കെ ഈ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിൽ ഇത്രമാത്രം ഇത് ഉണ്ടാവാൻ കാരണം എന്തോന്ന് വെച്ചാൽ സമസ്തയുള്ള ജമീയത്തുൽ ഉലമയ എന്ന് പറയുന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം വിശുദ്ധമാവുന്ന ദീനിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഇവിടെ ഒരു സംഘടിത പ്രവർത്തനം ആവശ്യമാണെന്ന് വരക്കൽ പുല്ലക്കോയ തങ്ങളെപ്പോലുള്ള ഖുതുബീങ്ങളിൽപ്പെട്ട മഹാന്മാർ പാങ്ങലാമത് കുട്ടി വസിയാരെ തുടങ്ങി അന്ന് ജീവിച്ചിരുന്ന മഹത്തുക്കളാവുന്ന പണ്ഡിതന്മാരും സാധാത്തുക്കളൊക്കെ അവർ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും മനസ്സിലാക്കിയതല്ല. അവിടെ നമ്മളൊന്ന് പ്രത്യേകം ആലോചിക്കേണ്ട ആവശ്യമുണ്ട്. അവർക്ക് ഇലാഹിയായ നിലക്കുള്ള ചില ഇഷാറത്തുകൾ ഉണ്ടായിരുന്ന അത് മഹാന്മാരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല കശ്ഫ് നൂറുൻ യുൽഖാ ഫീ ഖുലൂബിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ ഹൃദയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിക്കപ്പെടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു പ്രകാശമാണ് കശ്ഫ് എന്നുള്ളത്. അത് മുഖേന ലോകത്ത് പിന്നീട് സംഭവിക്കാൻ പോകുന്നതും സംഭവിച്ചു കഴിഞ്ഞതുമാവുന്ന സർവ വിഷയങ്ങളെ സംബന്ധിച്ചും ആ ഒരു മാധ്യമം ഉപയോഗിച്ച് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും
ഇന്ദ തസ്കിയത്തിഹി ഒത്തു തിഹീരിഹി. ഹൃദയത്തിനെ വിശുദ്ധമാക്കി ഹൃദയത്തിനെ സംസ്കരിച്ചെടുത്താൽ അങ്ങനത്തെ ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിയും. ഇത് അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിൻ്റെ ഒരു വലിയ വിശ്വാസമാണ്. അത് നമ്മളും മുജാഹിദ് പ്രസ്ഥാനം എന്നല്ല, എല്ലാ ബിദ്ഇ പ്രസ്ഥാനങ്ങളും തമ്മിലുള്ളതായ അടിസ്ഥാനപരമായ ഒരു തർക്കം അവിടെയാണ്. മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാവ്, അള്ളാഹുവിൻ്റെ ഔലിയാവ്, അവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു സുബ്ഹാനഹു വ തആല മൻ കൂശിഫ ബി ഹഖായിഖിൽ അഷിയാഅ്, അള്ളാഹു ഈ ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ എന്തൊക്കെയാണോ അതിനെ സംബന്ധിച്ചുള്ള പൂർണ്ണമായ വിവരങ്ങൾ നൽകപ്പെടാൻ പറ്റിയ ചില മാധ്യമങ്ങൾ അള്ളാഹു അവർക്ക് നൽകിയിട്ടുണ്ട്. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അവർ അതെന്താവും മനസ്സിലാക്കാൻ അവർക്ക് കഴിയും. അതാണ് ജമീഉൽ മഅ്‌ലൂമാത്ത്, ലോകത്തുണ്ടാവുള്ള സർവ്വ വിവരങ്ങളും. ഇത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. മഹാന്മാർക്ക് എങ്ങനെ മനസ്സിലാക്കും? അള്ളാഹുവൻ അറിയണത് പോലെ അറിയുന്നല്ല, അള്ളാ വൈബിനെ അറിയുന്നത് പോലെ മനുഷ്യന്മാർക്ക് അറിയാൻ കഴിയില്ല. എന്താ കാരണം? അള്ളാഹു അതിനെ മനസ്സിലാക്കുന്നത് മാധ്യമങ്ങൾ മുഖേനല്ല, അത് അസ്ബാബുകൾ മുഖേനല്ല. അതിൻ്റെ ആവശ്യം അള്ളാഹുവിനിക്കില്ല. ഇതാണ് ലായാലമുൽ വൈബ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ ആ വാക്കിൻ്റെ അർത്ഥം. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർക്ക് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരാൻ പോണ പലതിനെ പറ്റിയും നബി അഖ്ബാർ ചെയ്തില്ലേ? വരാൻ പോണ യുദ്ധങ്ങളിലുണ്ടാവുന്ന സംഭവ വികാസങ്ങളെ പറ്റി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. പലരും ഇസ്ലാം മതം വിശ്വസിക്കാൻ വരുമ്പോൾ അവർ വരുന്നതിനെപ്പറ്റി റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല രാജ്യങ്ങളിൽ നിന്നും പലരും വരുന്നതിനെപ്പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇവിടുത്തെ കാലാവസ്ഥനെ പറ്റി ഇന്നത്തെ കാലാവസ്ഥ നിരീക്ഷകർ നിരീക്ഷിക്കുന്നത് പോലല്ല. അവരെ നിരീക്ഷണം തെറ്റുമാവാ ശരിയാവാ, എന്നാൽ ശരിയായ അതിൻ്റെ നിരീക്ഷണം റസൂലുള്ള നടത്തിയില്ലേ? റസൂല് മാത്രമാണോ? പല അമ്പിയാക്കന്മാരും നടത്തിയില്ലേ? പല അള്ളാഹുവിൻ്റെ മഹാന്മാരും നടത്തിയില്ലേ? അപ്പം മറഞ്ഞ കാര്യങ്ങൾ അള്ളാഹുവിനിക്കല്ലാതെ മറ്റൊരാൾക്കും അറിയില്ല എന്ന് പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ആ വിശുദ്ധമാവുന്ന ഖുർആൻ വാക്യത്തിൻ്റെ അർത്ഥം അത് ഖുർആനിൽ കൂടിയും ഹദീസിൽ കൂടിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ അതിനെ മനസ്സിലാക്കി തന്നിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ, മാധ്യമങ്ങൾ മുഖേനയല്ല അള്ളാഹു അറിയണത്, മറ്റുള്ളതായ അതിൻ്റെ അസ്ബാബുകൾ കാരണങ്ങൾ മുഖേനയല്ല. ആ നിലക്കല്ലാതെ അറിയാൻ അത് അള്ളാഹുവിനിക്ക് മാത്രമേ കഴിയുള്ളൂ. നേരെ മറിച്ചോ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരിവിടെ മറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്, മറഞ്ഞ കാര്യങ്ങളെപ്പറ്റി അവർ പറഞ്ഞിട്ടുണ്ട് ലോകത്തുള്ളവരോട്. നമ്മൾ ഉപയോഗിക്കുന്നത് പോലുള്ള മാധ്യമങ്ങൾ ഉപയോഗിക്കാതെ അവർ സംസാരിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും ചിലപ്പോൾ വാഹനങ്ങളില്ലാതെ അവർക്ക് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നിമിഷങ്ങളെ കൊണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറിഞ്ഞൊരു ഏതെങ്കിലും കാര്യങ്ങളെപ്പറ്റി ആരെങ്കിലും നിരൂപണം നടത്തിയപ്പോൾ അത് പറഞ്ഞാൽ, അല്ലെങ്കിൽ ലോകത്തുള്ള ആരോടെങ്കിലും നമ്മൾ സംസാരിച്ചാൽ അതൊക്കെ ശിർക്കാവോ? ഇല്ല. നമ്മൾ അതിൻ്റെ മാധ്യമങ്ങൾ ഉപയോഗിച്ച് ആദനബിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തേനാണ് അതൊക്കെ. വല്ലമ ആദമൽ അസ്മാ കുല്ലഹാന, ലോകത്തുള്ള എല്ലാ ടെക്നോളജിയും ആദനബിക്ക് അള്ളാഹു പഠിപ്പിച്ചു. ആദനബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കളിൽ നിന്ന് ആ ടെക്നോളജിയെ രണ്ട് നിലക്ക് ഉപയോഗിച്ചവരുണ്ട്. ഒന്ന് ശാസ്ത്രജ്ഞന്മാർ, അവർ ഭൗതികമാവുന്നതായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് അതിനെ മനസ്സിലാക്കി. അതാണെന്ന് ശാസ്ത്രം ഇവിടെ വികസിപ്പിച്ചെടുത്ത എല്ലാ മാധ്യമങ്ങളും എല്ലാ അതിൻ്റെ ആയുധങ്ങളും അതിൻ്റെ ഉപകരണങ്ങളൊക്കെ. നേരെ മറിച്ചോ, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും അതിനെ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ ഈ ഇപ്രകാരമുള്ള ശാസ്ത്ര സാങ്കേതികമാവുന്ന വിദ്യകൾ അവർ വികസിപ്പിച്ചെടുത്തു. അങ്ങനെയല്ലേ ചരിത്രം? പക്ഷേ അവർ വികസിപ്പിച്ചെടുത്തത് ഭൗതികമാവുന്ന അതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിട്ടല്ല, അവർ ഇലാഹിയാവുന്നതിൻ്റെ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള കാര്യങ്ങളെ രണ്ട് നിലക്കുള്ള ടെക്നോളജി ഉപയോഗിക്കാം. ഒന്ന് ഇലാഹിയാവുന്ന ടെക്നോളജി, ഒന്ന് ഭൗതികമാവുന്ന ടെക്നോളജി. ഭൗതികമായ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത സംഗതികളെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത്. നമ്മൾക്ക് എത്രയോ കിലോമീറ്റർ യാത്ര ചെയ്യാൻ നമ്മൾ പ്ലെയിനിലൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ
അത് ഭൗതികമാവുന്ന ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് വികസിപ്പിച്ചെടുത്ത കാര്യങ്ങളാണ്. ലോകത്തുള്ള ആരോടും നമുക്ക് റേഞ്ച് ഉണ്ട്, ഫോൺ നമ്മളെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ കഴിയും, ഫോൺ ലൈനുള്ള മറ്റുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ലോകത്തുള്ളവരോട് അവരും സംസാരിക്കുമ്പോൾ ഖത്താബ് റളിയല്ലാഹു തആല യുദ്ധത്തിലുള്ള യുദ്ധ മേധാവിനോട് സംസാരിച്ചു, ആയിരക്കണക്കിന് മൈലുകൾ പുറത്തു നിന്നുകൊണ്ട് നിർദ്ദേശം കൊടുക്കുകയാണ്. ആ നിർദ്ദേശം അത് അവർ കേൾക്കുകയാണ്. അന്ന് ഇതുപോലുള്ള വയറുള്ള ഫോണോ വയറില്ലാത്ത ഫോണോ ഉണ്ടായിരുന്നോ? വേറെ വല്ല ടെലി കമ്മ്യൂണിക്കേഷൻ സംവിധാനം ഇവിടെ ഉണ്ടായിരുന്നോ? ഒന്നുമില്ല. ഇല്ല, പക്ഷേ സംവിധാനം ഇവിടെ ഉണ്ട്, ഇലാഹിയാവുന്ന സംവിധാനങ്ങളുണ്ട്. ഇതാണ് നമ്മളെ വിശ്വാസം. അപ്പം ഈ അടിസ്ഥാനപരമായ ഈ വിശ്വാസത്തിൽ നമ്മളും അവരും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇങ്ങനത്തെ പല വിദഗ്ധ ആശയങ്ങളുമായി കൊണ്ടിട്ട് ഈ ഇവിടെ വിദഗ്ധ ഈ സംഘടനകൾ കടന്നു വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചതായ വിശുദ്ധമാവുന്ന ആ ദീൻ, അത് മഹാന്മാരാവുന്ന അമ്പിയാക്കന്മാരൊക്കെ ഇവിടെ കൈകാര്യം ചെയ്തതിന് ശരീഅത്തിൽ വ്യത്യാസമുണ്ടെങ്കിലും അതിൽ അമ്പിയാവും ഔലാദും അല്ലാത്തത് അവരൊക്കെ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്. അടിസ്ഥാനപരമായി ഇവരൊക്കെ ഇവിടെ പ്രബോധനം നടത്തിയത് ഒരേ ഒരു കാര്യമാണ്, അള്ളാഹു വാഹിദാണ്, നിയോഗിക്കപ്പെടുന്ന പ്രവാചകൻ അള്ളാഹുവിൻ്റെ റസൂലാണ്, മുമ്പ് കഴിഞ്ഞുപോയ അമ്പിയാക്കന്മാരൊക്കെ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും മുർസലീങ്ങളും ഒക്കെ ഉണ്ട്, അള്ളാഹുവിന് കിതാബുകളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൻ്റെ ഖദ്ർ ഖളാ അനുസരിച്ചായിരിക്കും തീരുമാനിക്കപ്പെടുക. ഇങ്ങനെ അടിസ്ഥാനപരമായ കാര്യങ്ങളൊക്കെ എല്ലാ അമ്പിയാക്കന്മാരും ഇവിടെ പ്രബോധനം ചെയ്ത് വന്നാൽ പക്ഷെ ശരീഅത്തിന് വ്യത്യാസമുണ്ട്. ഒരു കുല്ലി ഞാൻ നാ ശിർഅത്തൻ വമിൻഹാജ എല്ലാ പല ചില നബിൻ്റെ ശരീഅത്തിനായിരിക്കും, മറ്റു ചില നബിമാർക്ക്. പക്ഷെ ഈ എല്ലാ ശരീഅത്തുകളുടെയും സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകമാവുന്ന അവധികളുണ്ടാവും. ആ അവധി കഴിഞ്ഞാൽ അതിന് ദുർബലമാക്കപ്പെടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശരീഅത്ത് അങ്ങനല്ല, അതിവിടെ ഖിയാമത്ത് നാൾ വരെ അല്ലെങ്കിൽ നിലനിൽക്കേണ്ട കാലം വരെ ഇവിടെ നിലനിൽക്കേണ്ടതാണ്. ആ ശരീഅത്ത് ഇവിടെ നിലനിൽക്കേണ്ട ശരീഅത്തായതുകൊണ്ടാണ് ഈ ശരീഅത്തിൻ്റെ പ്രബോധനത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തന്നെ അള്ളാഹു ഏൽപ്പിച്ചത്. അതിനെ മറ്റുള്ള അമ്പിയാക്കന്മാരെ പോലെയല്ല, മറ്റുള്ള അമ്പിയാക്കന്മാർക്കില്ലാത്ത മറ്റ് പല ഖുസൂസിയത്തുകൾ പ്രത്യേകതകൾ റസൂലുള്ളാഹിക്കുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യമാണ് റസൂലുള്ളാഹി അള്ളാഹു തീര ശുദ്ധീകരിച്ചത്. കുട്ടികളുടെ കാലഘട്ടത്തിൽ നെഞ്ചു കീറി ഒരു ശുദ്ധീകരണം നടക്കണം, രണ്ടാമത് നുബുവത്തിന് മുമ്പ് ഒരു ശുദ്ധീകരണം നടക്കണം, മിഅ്റാജിന് വേണ്ടി ഒരു ശുദ്ധീകരണം. ഇത് മറ്റുള്ള അമ്പിയാക്കന്മാർക്ക് ഉണ്ടായിട്ടുണ്ടോ? അള്ളാഹുമായുള്ള പ്രത്യേക ക്ഷണപ്രകാരം പ്രത്യേകമായി കൊണ്ടുള്ളതായ ഒരു സന്ധി സംഭാഷണം മിഅ്റാജ് എന്നുള്ള പേരിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതിൻ്റെയൊക്കെ കാരണം എന്താ? മറ്റുള്ളവരിവിടെ അവതരിപ്പിക്കപ്പെട്ട ആ ശരീഅത്ത് അടിസ്ഥാനപരമായി വിശ്വാസപരമായ കാര്യങ്ങളിൽ ഒന്നാണെങ്കിലും ഇസ്ലാം ദീനാണെങ്കിലും ശരീഅത്തിൽ അവർ തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. നബിയുടെ ശരീഅത്ത് എന്ന് പറഞ്ഞാൽ അത് കാലികമാണ്. വതമ്മത്ത് കലിമത്തു റബ്ബിക സിദ്ഖൻ വഅദിലാന. അള്ളാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് അവതരിപ്പിക്കപ്പെട്ട ഈ ശരീഅത്ത് അത് പൂർണ്ണമായ ശരീഅത്താണ്. ആർക്കും അതിൽ ഒരു തലക്കും ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല. കാരണം ശരീഅത്തിൻ്റെ പല നിയമങ്ങളും നോക്ക്, ആ നിയമങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണല്ലോ ഇവിടെ ഉണ്ടായിത്തീരുന്ന പല സംഭവങ്ങളും. ഇവിടെ സ്ത്രീ പീഡനം എന്ന് പറഞ്ഞു, ശരീഅത്ത് വളരെയധികം ശക്തമായ നിലക്ക് ചില അടിസ്ഥാനപരമാവുന്ന നിയമങ്ങൾ അതിൽ വെച്ചില്ലേ. ഒരു സ്ത്രീ യാത്ര പോകുമ്പോൾ തന്നെ അവളെ സംരക്ഷിക്കാൻ പറ്റിയ ആളുകൾ അവളെ കൂടെ ഉണ്ടാവണമെന്നാണ്. അവനോക്കു അവളെ ഭർത്താവ് വേണം, അല്ലെങ്കിൽ ഭർത്താവിനെ പോലെ അവളുടെ കുടുംബത്തിൽപ്പെട്ട അവളെ മഹർമീങ്ങളാവുന്ന പുരുഷന്മാർ വേണം, അല്ലെങ്കിൽ ശക്തപത്താവുന്ന സ്ത്രീകൾ കൂടെ വേണം. എന്തിനതൊക്കെ പറഞ്ഞത്? ഒരു പുരുഷനൊരു സ്ത്രീ ഒറ്റയ്ക്കൊരു സ്ഥലത്ത് സംബന്ധിക്കാൻ പാടില്ല എന്ന് ഒരു പ്രത്യേക നിയമം. എന്താ കാരണം? പല തരത്തിലുള്ള പീഡനങ്ങൾക്കും സാധ്യത ഉണ്ടായതുകൊണ്ട് സ്ത്രീകളെ പ്രത്യേകമായി കൊണ്ട് സംരക്ഷിക്കപ്പെടേണ്ടതാണ്. അവർക്ക് ഒരു പോരായ്മയും ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല. സ്ത്രീകളുടെ എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ ഏൽക്കണമെന്ന അരിജാലു കവ്വാമൂൻ അല നിസാ. സ്ത്രീകൾക്ക് വേണ്ട അവരെ വിദ്യാഭ്യാസം, അവരെ സാംസ്കാരികം, അവരുടെ സാമ്പത്തികം തുടങ്ങി അവരെ ആരോഗ്യം എല്ലാ കാര്യങ്ങളിലും പുരുഷന്മാർ ഇടപെട്ടുകൊണ്ട് വേണ്ടത് ചെയ്തു കൊടുക്കണമെന്നാ. സാമ്പത്തികമാവുന്നൊരു പ്രയാസം പോലും സ്ത്രീക്ക് ഉണ്ടാകാൻ വേണ്ടി, അതുകൊണ്ടല്ലേ സ്വത്തിന് ആണ്ട് പകുതി കൊടുത്താൽ മതി എന്ന് പറഞ്ഞു ചില സ്ഥലത്ത്. എന്താ കാരണം?
അത് പെണ്ണിനെ ചെറുതാക്കുകയല്ല, പെണ്ണിനേക്ക് ഒരു പോക്കറ്റ് പണി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം അവളെല്ലാ കാര്യവും ആണ് ചെയ്തു കൊടുക്കണം എന്നാ ഖുർആൻ്റെ പ്രഖ്യാപനം. അതാണ് അതാണ് തമ്മത്ത് കരിമത്ത് റബ്ബിക്ക്, അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾ ഈ ശരീഅത്ത് അത് പൂർണ്ണമായ ശരീഅത്താണ്. സിദ്ഖം വാദില അത് സാധിക്കത്താവുന്ന കലിമത്തുകളാണ്, അത് സത്യമേ ഉള്ളതിൽ. അത് നീതിയാണ്, നീതി അത് നീതിയല്ലാത്ത ഒന്നുമില്ല. ആര് എന്ത് വിമർശിച്ചാലും അതിനൊക്കെ നമ്മളെ കൈവശം മറുപടി ഉണ്ട്. കാരണം പൂർണ്ണമായി ഇത് നീതിയുള്ള ശരീഅത്താണ് എന്നതിനെ സ്ഥാപിക്കാൻ. അപ്പം ആ നിലക്കുള്ള ശരീഅത്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അതുകൊണ്ടാണ് അത് കാലികമായിട്ട് എല്ലാ കാലഘട്ടത്തിലും നിലനിൽക്കേണ്ടത്. മറ്റുള്ള അമ്പിയാക്കന്മാരുടെ ശരീഅത്തിനിക്ക് അതിനൊരു അവധികൾ ഉണ്ടായിരുന്നു. കാരണം അത് ആ ജനങ്ങൾക്ക് മാത്രം പ്രായോഗികമാവുന്ന, ആ പ്രദേശങ്ങൾക്ക് മാത്രം പ്രായോഗികമാവുന്ന ഒരു ശരീഅത്തായിരുന്നു. അത് അവരുടെ അമ്പിയാക്കന്മാരുടെ കാലഘട്ടത്തിന് ശേഷം ആ ശരീഅത്ത് നിലനിൽക്കാൻ പാടുള്ളതല്ല, അതാണ് അതിനെ ദുർബലപ്പെടുത്തപ്പെട്ടു എന്ന് പറഞ്ഞു. പക്ഷേ അവരടിസ്ഥാനപരമായി ആ അമ്പിയാക്കന്മാർ പ്രബോധനം ചെയ്ത ആ കാര്യങ്ങൾ ദുർബലമാക്കപ്പെട്ടിട്ടില്ല. കാരണം അത് വിശുദ്ധമാവുന്ന ഇസ്ലാം ദീൻ തന്നെയാണ്. അപ്പോൾ ഏതായാലും ആ നിലക്ക് മഹാനാവുന്ന നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിലേക്ക് പഠിപ്പിച്ചു കൊടുത്ത ഈ വിശുദ്ധമാവുന്ന ശരീഅത്ത്, ആ ശരീഅത്ത് അതിൻ്റെ തനിമയിൽ ഇവിടെ നിലനിൽക്കണം. അതിൻ്റെ തനിമ പ്രകാരം അതിനെ മനസ്സിലാക്കുകയും വേണം. അല്ല, ഞാൻ പല അപകടമുണ്ടാവും അങ്ങനെ മനസ്സിലാക്കാത്തതുകൊണ്ടുള്ളപ്പോൾ സലാഹുദ്ദീൻ ഫൈസി വിളിച്ച് പറഞ്ഞല്ലോ, ഏതാ വരുത്തം പറഞ്ഞാലോ, നമ്മളെ സുന്നി പള്ളിയിൽ നിൽക്കണം മുസ്ലിംമാർ ഉസ്താദന്മാരും ഇവ മുശരിക്കുകളാണെന്ന്. ഏതാ ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവെന്നോ അല്ലെങ്കിൽ അതിൻ്റെ അനുയായി എന്നോ പറയപ്പെടുന്ന ഏതോ ഒരു ആളുടെ പേരൊന്നും ഞാൻ പറയണില്ല, മനസ്സിലായില്ലേ? അവൻ പറഞ്ഞു എന്ന് പറഞ്ഞു, നമ്മളൊക്കെ മുശരിക്കുകളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കുടുംബത്തിലാണ് അവനും ജനിച്ചിട്ടുണ്ടാവുക. സുന്നി കുടുംബത്തിൽ ജനിച്ചവനാണെങ്കിൽ ഒരു മുശ്രിക്ക് കുടുംബത്തിൽ ജനിച്ചു എന്നാണ് അവൻ്റെ വിശ്വാസം. പള്ളിയിലെ ഇമാമിങ്ങളൊക്കെ സ്വാമിമാരാണ്, അത് കുഴപ്പമില്ല, സ്വാമിമാർ ഒരു മലയാള പദമാണ്. അതിന് പിന്നെ ആദരിക്കപ്പെടുന്ന ബഹുമാനിക്കപ്പെടുന്ന ഒരാൾ എന്ന് അതിനർത്ഥമുള്ളൂ. പള്ളികളൊക്കെ അമ്പലങ്ങളാണെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊക്കെ വിവാഹത്തിൻ്റെ സ്ഥലങ്ങളാണെന്നാണ് ഇക്കാരം. പല സാങ്കേതികമായി പല വ്യത്യാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും അപ്പോൾ എന്തോ ആവട്ടെ, പ്രയോഗിക്കാൻ പാടില്ലാത്ത ചില പ്രയോഗങ്ങളൊക്കെ പലരും ഇവിടെ നടത്തുന്നുണ്ട്. ഇതൊക്കെ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ വിശുദ്ധമായ ശരീഅത്തിന് അതിനെ പഠിക്കേണ്ടതുപോലെ പഠിക്കേണ്ടവരിൽ നിന്ന് പഠിക്കാത്തത് കൊണ്ടുണ്ടായിത്തീരുന്നതായ അനർത്ഥമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വിശുദ്ധമാവുന്ന ഈ ശരീഅത്തിനെ മനസ്സിലാക്കിയ ആളുകളാണ് സ്വഹാബത്ത്. സഹാബത്തിൽ നിന്ന് അങ്ങനെ ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഏറ്റവും നല്ല നൂറ്റാണ്ട് എൻ്റെ നൂറ്റാണ്ടാണ്, പിന്നെ അതിനോട് അടുത്തവർ, പിന്നെ അതിനോട് അടുത്തവർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ നൂറ്റാണ്ടിൽ നിന്നാണ് നിങ്ങൾ ദീനിനെ മനസ്സിലാക്കേണ്ടത്. ആ നല്ല നൂറ്റാണ്ടുകളിലുള്ള ആളുകൾ, അതുകൊണ്ടുള്ള മഹാനാവുന്ന ഇമാം മാലിക് തങ്ങൾ അവരെ മദ്ഹബിലുള്ള പല അടിസ്ഥാനപരമായ കാര്യങ്ങൾക്കും മുമ്പ് രേഖ പറഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്ന് അറിയോ? അവരവരെ മുഖത്തെ ഗ്രന്ഥം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ അറിയാം, ആ കഥാ റൈത്തു അഹുൽ മദീനത്തി ഫലൂൻ, മദീനക്കാർ ഇങ്ങനെ ചെയ്തിരുന്നു. അതിൻ്റെ ഹദീസല്ല പറഞ്ഞത് മൂപ്പര്, നബി അങ്ങനെ ചെയ്തിരുന്നു അല്ല ഇമാം മാലിക് തങ്ങൾ പലതിനും ലക്ഷ്യമായി പറഞ്ഞത്. ആരാ ഇമാം മാലിക് തങ്ങൾ? ലാ യുസ്തഫ്ത അഹദുൽ മമാലിക്കും ഫിൽ മദീന എന്നാണ്. ഇമാം മാലിക് തങ്ങൾ മദീനയിലുണ്ടെങ്കിൽ ആരോടും ഫത്വ ചോദിക്കാൻ പോകാൻ പാടില്ല എന്നാണ്. ഇമാം മാലിക് തങ്ങളോട് തന്നെ ചോദിക്കാൻ പാടുള്ളൂ എന്ന്. അത്ര വലിയ മഹാനാണ് ഇമാം മാലിക് തങ്ങൾ. അപ്പോൾ അത് അങ്ങനെ ഇമാം മാലിക് തങ്ങളെ പറ്റി പറയപ്പെടാതെ തന്നെ ഒരു കാരണമുണ്ട്. മദീനത്തൊരു സ്ത്രീ മരണപ്പെട്ടു, അവളെ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ കുളിപ്പിക്കണ പെണ്ണ് പറഞ്ഞു എന്ന് പറഞ്ഞു, അവളെ ഗുഹ്യസ്ഥാനം കഴുകുമ്പോൾ തോലമ അസത്ത് ഹാദിയിൽ ഫർജ്, ഇവളെ ഈ ഗുഹ്യസ്ഥാനം എത്രമാത്രം ദോഷം ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ കുളിപ്പിക്കുന്ന പെണ്ണിൻ്റെ കൈ അവിടെ ഗുഹ്യസ്ഥാനത്ത് ഒട്ടിയിരുന്നു എന്നാണ്. പിന്നെ എങ്ങനെയും വലിച്ചിട്ട് കിട്ടണില്ല. അപ്പോൾ എല്ലാവരും പല മദീനത്തുള്ള പല ഇമാമിയങ്ങളോടും പല ആലിമീങ്ങളോടും ചോദിക്കാൻ തുടങ്ങി. ചിലർ പറഞ്ഞ് കൈ മുറിച്ചാളി എന്ന് പറഞ്ഞു. അങ്ങനെ പല അഭിപ്രായങ്ങളും പറഞ്ഞ് അവസാനമാണ് ഇമാം മാലിക് തങ്ങളെ എത്തിയെത്തുന്നത്. ഇമാം മാലിക് തങ്ങളോട് എന്ത് ചോദിച്ചപ്പോൾ ഇമാം മാലിക് തങ്ങൾ പറഞ്ഞു, ആ പറഞ്ഞ പെണ്ണുണ്ടല്ലോ ഓളെ ഹദുഫ് പറഞ്ഞതിൻ്റെ അടിയടിച്ചാളി എന്നാണ്. ഈ മരണപ്പെട്ട് കിടക്കുന്ന സ്ത്രീനെപ്പറ്റി പറയാൻ പാടില്ലാത്ത സംഗതിയാണ് അവൾ പറഞ്ഞത്. അവൾ വ്യഭിചരിച്ചവളല്ല,
അപ്പോൾ ഒരു മുസ്ലിമത്താവുന്ന പെണ്ണ് അവളെ പറ്റി വ്യഭിചരിച്ചു എന്ന് പറഞ്ഞാൽ അവളെ ശരീഅത്തിൻ്റെ നിയമങ്ങളോർത്ത് ചില അടികളൊക്കെ അടിക്കേണ്ടി വരും. അതാ പറഞ്ഞത്, അവളെ കതുഫിനിക്കുള്ള ശിക്ഷ അവളെ മേൽ നടപ്പിൽ വരുത്തിക്കളി എന്ന് പറഞ്ഞു. ആ ശിക്ഷ അവളെ മേൽ നടപ്പിൽ വരുത്തിയപ്പോൾ ഈ കയ്യിൽ അതിനാലെ ബുദ്ധി പോകുന്നാ. അതാണ് ഇതാ ഹോ എല്ലാ യുസ്തഫ് അഹദുൻ മാലിക്കും വിൽ മദീന. ഇമാം മാലിക് തങ്ങൾ മദീനത്തിനെങ്കിൽ ആരോടും ഫത്വ ചോദിക്കേണ്ടതാണ്. അങ്ങനത്തെ മഹാന്മാരാണ് പിന്നീട് ഇവിടെ വന്നവർ. ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളാണെങ്കിലും ഇമാം ഷാഫി തങ്ങളാണെങ്കിലും ഇമാം അബൂ ഹനീഫ തങ്ങളാണെങ്കിലൊക്കെ, അപ്പോൾ ഈ മഹാന്മാരിവിടെ കാണിച്ചു തന്ന ഈ വിശ്വാസ ആചാര കർമ്മങ്ങൾ അതിനിക്ക് യാതൊരു നിലക്കുള്ളതായ ഒരു വള്ളിക്കും പുള്ളിക്കും ഒരു വ്യത്യാസം ഇല്ലാത്തവർക്ക് അതിനെ സംരക്ഷിക്കപ്പെടുക എന്നുള്ള പടിയാണ് സമസ്ത കേരള ജമീയത്തുൽ ഉമ്മ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വിശുദ്ധമാവുന്ന ദീനിനെ പ്രചരിപ്പിക്കാൻ അമ്പിയാക്കന്മാർ വന്നു, അവരെ ശേഷം മഹത്തുക്കളാവുന്ന ഓരോ ഇമാമികൾക്കൊക്കെ അവരെ കാലഘട്ടത്തിൽ പല ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. പലരും ജയിലിടപ്പെട്ടില്ലേ, പലരും പല നിലക്ക് ശിക്ഷിക്കപ്പെട്ടില്ലേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ തീയിലിട്ടു എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ഈ ശരിയായ ദീനിനെ ഇവിടെ പ്രചരിപ്പിക്കുമ്പോൾ അതിനെ പരിഹസിക്കാനും അതിനെതിരെ വിമർശിക്കാനും പലരും ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ആശയ ആദർശങ്ങൾക്ക് എന്തെങ്കിലും നിലക്കുള്ള തകരാറുകൾ വരും എന്നുള്ള ഒരു ധാരണ ഇവിടെ ഉണ്ടായപ്പോൾ അത് മുൻകൂട്ടി തന്നെ മനസ്സിലാക്കി ഈ സമസ്ത കേരള ജമീയത്തുൽ ഉലമയെ അന്ന് സ്ഥാപിച്ച അതിൻ്റെ മഹത്തുക്കളാവുന്ന അയ്മത്ത് മശായിഖ്. അങ്ങനെയാണ് അവർക്ക് അങ്ങനെ ചില നിർദ്ദേശങ്ങൾ നൽകപ്പെടുമെന്ന് പറഞ്ഞില്ലേ. ഞാൻ പറഞ്ഞല്ലോ, യുക്ഷഫുൽഹു ജബീബുൽ മഅ്ലുമാത്ത്, ആ നിലക്കുള്ള ഒരു നൂറൊരു പ്രകാശം അവരുടെ ഹൃദയത്തിലേക്ക് വരും. അത് മുഖേന അവർക്ക് മനസ്സിലാക്കാൻ കഴിയുമോ? അത് അങ്ങനെ അവർ മനസ്സിലാക്കി സംഘടിതമായ ഒരു പ്രവർത്തനം ഇവിടെ ആവശ്യമാണ്. വിശുദ്ധ ദീനിനെ സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ സംഘടിതമാവുന്ന പ്രവർത്തനമാണ്. അതുകൊണ്ടാണ് ഇതുപോലെ പറയുന്നതായ ആളുകളൊക്കെ എതിർക്കണമെങ്കിൽ നമുക്ക് സംഘടിതമായ പ്രവർത്തനം വേണ്ടി വരും, സംഘടിതമാവുന്ന നേതൃത്വം വേണ്ടി വരും. ആ നിലക്ക് ആ വിശുദ്ധമാവുന്ന പാരമ്പര്യം മഹാന്മാരാവുന്ന അയ്മത്ത് ഇവിടെ കൈകാര്യം ചെയ്തു പോകുന്നത്, അതിനുശേഷമുള്ളവർ കൈകാര്യം ചെയ്തു പോകുന്നത്, ആ പാരമ്പര്യം ഇവിടെ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ് 40 ആളുകൾ ഉൾക്കൊള്ളുന്ന, പണ്ഡിതന്മാർ ഉൾക്കൊള്ളുന്ന ഒരു സംഘടന സമസ്തയുള്ള ജമീയത്തുൽ ഉലമ എന്നുള്ള പേരിൽ ഇവിടെ പിന്നെ സ്ഥാപിക്കപ്പെടാനും അതിനിവിടെ സംഘടിപ്പിക്കപ്പെടാനും ഒക്കെ ഉള്ള കാരണം. പിന്നീട് ആ സംഘടന അത് പല മേഖലയിലേക്കും അത് വികസിപ്പിച്ചു. അതിക്ക് വിദ്യാഭ്യാസ സംഘടനകൾ അതിൻ്റെ കീഴിലുണ്ടായി, യുവാക്കൾക്കുള്ള സംഘടനകളുണ്ടായി, വിദ്യാർത്ഥികൾക്കുള്ള സംഘടനകളുണ്ടായി, മദ്രസകൾക്ക് പ്രത്യേകമായിട്ട് മദ്രസ മാനേജ്മെൻ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ സംഘടനകളുണ്ടായി, ഇങ്ങനെ മഹല്ലുകൾക്ക് പ്രത്യേകമാവുന്നതായ സംവിധാനങ്ങളുണ്ടായി. ഇങ്ങനത്തെ പല സംഘടനകളും 14 ഉപസംഘടനകൾ അതിൻ്റെ കീഴിലുണ്ട്. അപ്പോൾ അങ്ങനെ 14 ഉപസംഘടനകൾ കീഴിൽ നിന്നുകൊണ്ട് ആ ഓരോ ഉപസംഘടനകൾക്കും 5, 6, 7 ഒക്കെ ഉപസംഘടനകൾ പിന്നെയുണ്ട്. ആ നിലയ്ക്ക് ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജമീയത്തുൽ ഉലമ. ഇവിടെ രാജ്യത്തെ ഏതെങ്കിലും നിലക്കുള്ള വർഗീയമാവുന്നതായ ചിന്താഗതികൾ വളർത്താനോ എന്തെങ്കിലും തീവ്രവാദങ്ങൾ വളർത്താനോ ഒന്നും സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ ചരിത്രം പരിശോധിച്ചു നോക്കിയാൽ ഇന്നേ വരെയുള്ള ചരിത്ര കാലഘട്ടത്തിൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമയോ അതിനോട് ബന്ധപ്പെട്ട ഏതെങ്കിലും ആളുകളോ അങ്ങനത്തേതായ ഒരു പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയിട്ടില്ല, നേതൃത്വം നൽകുകയില്ല. കാരണം സമസ്തൻ്റെ ലക്ഷ്യങ്ങളിൽ പെട്ടതാണ് ഈ രാജ്യത്ത് തീവ്രവാദത്തിനെ എതിർക്കണം, ഈ രാജ്യത്ത് വർഗീയത ഇവിടെ ഉണ്ടാകാൻ പാടില്ല, ഇവിടുത്തെ ജനങ്ങൾ മുസ്ലിങ്ങൾ മാത്രമല്ല മറ്റുള്ള എല്ലാ ജനങ്ങളും തമ്മിൽ മതസൗഹാർദ്ദത്തിൽ ഇവിടെ കഴിഞ്ഞുകൊള്ളണം. അതോടുകൂടി പരമ്പരാഗതമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ തങ്ങളിൽ നിന്ന് വിശുദ്ധമാവുന്ന പരമ്പരയിൽ കൂടി ലഭിക്കുക. അങ്ങനെയാണ് ഈ പരമ്പര വരെ വിശുദ്ധമാണ്, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മഹാനാവുന്ന ഇമാം ബുഖാരി തങ്ങൾ, ഇമാം മുസ്ലിം തങ്ങളൊക്കെ അവരെ ഒക്കെ ഹദീഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് എത്തുന്ന ആ പരമ്പരയിലുള്ള അവരെ ഉസ്താദന്മാരെ പരിശോധിച്ചു നോക്കിയാൽ ആ അവരുടെ ചരിത്രം ഒരാളല്ലേ രേഖപ്പെടുത്തിയത്, 1000 ആളുകൾ ഓരോ ഉസ്താദന്മാരുടെയും ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ആരായിരുന്നു അവർ, അവരെ കുട്ടിപ്രായം എങ്ങനെയായിരുന്നു, അവരെ യുവത്വം എങ്ങനെയായിരുന്നു, അതിൻ്റെ ശേഷമുള്ള കാലഘട്ടം എങ്ങനെയായിരുന്നു. അത്രമാത്രം വളരെ വിശുദ്ധമായ നിലക്ക് അതിനെ കൈകാര്യം ചെയ്തവർക്കുള്ള ചരിത്രം വരെ രേഖപ്പെടുത്തപ്പെട്ട ഗ്രന്ഥങ്ങളാണ് നമുക്കുള്ളത്. അങ്ങനെ അതാണ് വിശുദ്ധമായ പരമ്പര എന്ന് പറഞ്ഞത്. വിശുദ്ധമായ പരമ്പരയിൽ കൂടി ഇവിടെ ലഭിക്കപ്പെട്ട ഒരു പരമ്പരയിൽ കൂടി കാത്തു സൂക്ഷിക്കപ്പെടുന്ന വിശ്വാസങ്ങളും ആചാരങ്ങളും കർമ്മങ്ങളൊക്കെ
അത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്നും ലഭിക്കപ്പെട്ടത്. അതിനിവിടെ സംരക്ഷിക്കുകയാണ് സമസ്ത കേരള ജമീയത്തുൽ ഉലമ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജമീയത്തുൽ ഉലമ അത് വിദ്യാഭ്യാസ രംഗത്ത് വലിയ വിപ്ലവം നടത്തി. വലിയ വിപ്ലവം നടത്തിയത് അത് എല്ലാ മേഖലയിലും സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം, അതിന് സമസ്ത അങ്ങനെ ചില ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. സമസ്ത സ്ത്രീ വിദ്യാഭ്യാസത്തിൻ്റെ എതിരല്ല, അങ്ങനെ ആരെയും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ പണ്ഡിതകളും ചെയ്യുന്ന റസൂലുള്ളാഹിക്ക് കുറേ അധികം ഭാര്യമാരുണ്ടായിരുന്നതിന് വേണ്ടിയിട്ടാണ്. വിശുദ്ധമാവുന്ന ഈ ദീനിനെ പഠിച്ചുകൊണ്ട് സ്ത്രീകൾ മാത്രം മനസ്സിലാക്കേണ്ട ചില വിഷയങ്ങളുണ്ട് നബിയിൽ നിന്നിട്ട്. അത് പുരുഷന്മാർ നബിയിൽ നിന്ന് മനസ്സിലാക്കേണ്ടതല്ലത്, സ്ത്രീകളാണ് മനസ്സിലാക്കേണ്ടത്. എന്നിട്ടത് സ്ത്രീകൾക്ക് എത്തിച്ചു കൊടുക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെടാൻ പറ്റിയതായ സ്ത്രീകൾ ഉണ്ടാവണം. അതുകൊണ്ടിട്ടാണ് സ്ത്രീകളുടെ എണ്ണം പോലും വർദ്ധിപ്പിക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അതിന് നമ്മൾ പരിശോധിച്ചാൽ വികാര ശമനത്തിന് വേണ്ടിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹം ചെയ്തത്, അത് മനസ്സിലാക്കണം. നബിയുടെ ഭാര്യമാരെ മുഴുവൻ പരിശോധിച്ചു നോക്കിയാൽ ആയിഷ ബിബി റളിയല്ലാഹു തആലാ അല്ലാത്ത സ്ത്രീകൾ മുഴുവനും അവരൊക്കെ ആരായിരുന്നു, അവർ വിവാഹിതരായിരുന്നു. ആദ്യം വളരെ വൃദ്ധകളായ വയസ്സധികളുള്ള സ്ത്രീകളെ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതൊരു വികാര ശമനത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സ്ത്രീകളുമായി കൊണ്ടുള്ളതായ എന്തെങ്കിലും നിലക്കുള്ള അവരുടെ പിന്നെ രസങ്ങൾ പങ്കിടാൻ വേണ്ടിയൊന്നുമല്ല, വിശുദ്ധമായ ദീനിനെ പ്രചരിപ്പിക്കാൻ വേണ്ടി ആവശ്യമായ പണ്ഡിതകൾ ഉണ്ടാവണം. ചില സംഗതികൾ നബിയിരുന്നത് മനസ്സിലാക്കേണ്ടത് സ്ത്രീകളായത് കൊണ്ടിട്ട് അവർ മനസ്സിലാക്കിയത് പറഞ്ഞു കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ വളരെ പണ്ഡിതകളാവുന്ന സ്ത്രീകൾ ഇസ്ലാമിൻ്റെ ഉത്ഭവകാലം മുതൽ തന്നെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ സ്ത്രീ വിദ്യാഭ്യാസത്തിൽ സമസ്ത കേരള ജമീയത്തുൽ ഉലമ എതിരല്ല, അങ്ങനെ എല്ലാ മേഖലയും അതുപോലെ ഭൗതിക വിദ്യാഭ്യാസത്തിന് സമസ്ത കേരള ജമീയത്തുൽ ഉലമ എതിരല്ല. അതൊക്കെ ആദ നബി അലൈഹി സ്വലാത്തു വസ്സലാം എനിക്ക് അള്ളാഹു പഠിപ്പിച്ചു കൊടുത്ത വിദ്യാഭ്യാസ രീതികളാണതൊക്കെ. പക്ഷേ എല്ലാം എന്ത് വേണമെന്ന് പറഞ്ഞാൽ അതെനിക്ക് വിശുദ്ധമാവുന്ന ഇസ്ലാം അതെനിക്ക് നിർദ്ദേശിക്കുന്നതായ പ്രത്യേക അതിൻ്റെതായ ആത്മീയമാവുന്ന സ്വഭാവത്തിലാവണം നമ്മൾ നടത്തപ്പെടുന്ന വിദ്യാഭ്യാസങ്ങളൊക്കെ, അത്രേ ഉള്ളൂ. അതെനിക്ക് നമ്മൾ വിദ്യാഭ്യാസം ഇവിടെ കൊടുക്കുമ്പോൾ അത് ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കുകയാണെങ്കിലും അത് ആത്മീയമായ നിലക്കുള്ള ഒരു ഉയർച്ചക്കാരൻ മനുഷ്യർക്ക് ഈ ഭൗതികമായുള്ള ഈ ജീവിതം മാത്രം പോരാതെ വിശ്വസിക്കുന്നവരാണ് നമ്മൾ. മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്, ആ ജീവിതത്തിലേക്ക് ജനങ്ങളെ സന്നദ്ധരാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മളെ ലക്ഷ്യം. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുലുമേ അതില്ലെങ്കിൽ അതിൻ്റെ മറ്റുള്ളതായ ആസാറുകളെയോ അതിൻ്റെ ഷിയാറുകളെയോ അതിൻ്റെ പത്രങ്ങളെയൊക്കെ എതിർക്കാൻ പലരുണ്ടാവും പല ഭാഗത്തും. അതൊക്കെ അറിഞ്ഞുകൊണ്ടോ അറിയാത്തതുകൊണ്ടോ ഒക്കെ ആയിരിക്കും, നമുക്കതിലൊന്നും പറയാതില്ല. ആര് എതിർത്താലും ഈ പ്രസ്ഥാനത്തിൻ്റെ ഒരു പോർലോൽപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല എന്ന് വളരെ ശക്തമായ നിലക്ക് ഈ അവസരത്തിൽ നമ്മളൊക്കെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ പ്രസ്ഥാനം മഹത്വക്കൾ ഇവിടെ പിന്നെ സ്ഥാപിച്ച ഒരു പ്രസ്ഥാനമാണ് ഇത്. ആ മഹത്വക്കളുടെ പ്രത്യേകമാവുന്ന ഒരു സഹായം ഈ പ്രസ്ഥാനത്തിന് മേലിൽ എന്തുണ്ടാവും, അവരെ പ്രത്യേക ഒരു നോട്ടം ഉണ്ടാവും. ആ നിലക്ക് ഈ പ്രസ്ഥാനം മുന്നോട്ട് ഗപിച്ചുകൊണ്ടേയിരിക്കും. അത് ക്രിയാമന്നാൾ വരെ ഈ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും, യാതൊരു സംശയമില്ല. കാരണം ക്രിയാമന്നാൾ വരെ ഈ ദീനിവിടെ നിലനിൽക്കണം, ദീനതിൻ്റെ യഥാർത്ഥ സ്വഭാവത്തിൽ നിലനിൽക്കണം. അത് നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഈ പ്രസ്ഥാനം ഇവിടെ നിലനിൽക്കും വേണം. അപ്പോൾ അതുകൊണ്ട് വിശുദ്ധമാവുന്ന ദീനിൻ്റെ ആ അതിൻ്റെ യഥാർത്ഥ രൂപം അതിനുവേണ്ടി സംരക്ഷിക്കപ്പെടുന്ന പ്രസ്ഥാനമാണ് സമസ്ത കേരള ജമീയത്തുൽ ഉലമ. അതുകൊണ്ട് സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾക്കും സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ സംരംഭങ്ങൾക്കൊക്കെ ഏത് സമയത്തും എല്ലാ നിലക്കും പിന്തുണ നൽകിയവരാണ് ഈ കേരളത്തിലുള്ള 95% ആളുകളും. ഇന്നതിൻ്റെ പ്രവർത്തനം കേരളമല്ലാത്ത മറ്റ് ഇതര സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. തമിഴ്നാട്ടിലും കർണാടകയിലും ഇതല്ലാതെ മറ്റ് ഇതര സ്റ്റേറ്റുകളിലൊക്കെ, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികളുള്ള മറ്റുള്ള കൺട്രികളിലൊക്കെ സമസ്ത കേരള ജമീയത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായ നിലക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ 100-ാം വാർഷികം ഇവിടെ വരാൻ പോവുകയാണ്. ആ 100-ാം വാർഷികത്തിന് വേണ്ടി നമ്മളൊക്കെ സന്നദ്ധരാവണം. അതിൻ്റെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്കൊരു പത്രം ആവശ്യമാണ്. ആ പത്രമാണ് ആ പത്രം എന്ന് പറഞ്ഞാൽ പത്രത്തിലേക്ക് പത്രത്തിൻ്റേതായ ഒരു സ്വഭാവം ഉണ്ടാവും. ആ നിലയ്ക്കല്ലേ പത്രത്തിനെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ അത് പിന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാലത് അങ്ങനെയായി ഇങ്ങനെയായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്രം പത്രത്തിൻ്റെ സ്വഭാവത്തിൽ പോകും. അതോടുകൂടി പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടതായ പ്രത്യേകമാവുന്ന നമ്മുടെ ഒരു തിയറി ഉണ്ട്.
ആ തീയതിക്കുള്ളിൽ നിന്നും കൊണ്ട് മാത്രമേ അത് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളൂ എന്ന് വരെ ഇനിയും പ്രവർത്തിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പത്രത്തിനെ നമ്മൾ ശക്തിപ്പെടുത്തണം. അതിൻ്റെ ക്യാമ്പയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. മദ്രസകളെ നമ്മൾ ശക്തിപ്പെടുത്തണം. മദ്രസകൾ ഭൗതികമാവുന്ന സൗകര്യങ്ങളൊക്കെ മദ്രസകളിൽ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികൾക്ക് കുറച്ച് സമയം മാത്രമേ മദ്രസകളിൽ പഠിക്കാൻ സമയം കിട്ടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ കുറഞ്ഞ സമയത്ത് കുട്ടീനെ മറ്റൊന്നും അലട്ടാൻ പാടില്ല. ഇവിടെ ഫാന് ജെല്ലോ, ഇവിടെ ലൈറ്റ് ജെല്ലോ, ഇവിടെ അടിയിൽ ടൈലിട്ടിട്ടില്ല, അതൊന്നും കുട്ടിക്ക് അലട്ടാൻ പാടില്ല. ഇവിടെ എ സി ജെല്ലോ, അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട് ഒരു മണിക്കൂറെങ്കിലും ഒരു മണിക്കൂർ ധാർമ്മികമാവുന്ന വിദ്യാഭ്യാസത്തിന് കുട്ടിക്ക് സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അതാണ് മദ്രസ മാനേജ്മെൻറ്റുകളൊക്കെ ശ്രദ്ധിക്കേണ്ടത്. അതോടുകൂടി അടുത്ത മാസം ഇത് റബി ലെവൽ ഇവിടെ പറക്കാൻ പോകണം. നബി സല്ലല്ലാഹു അലൈഹി തങ്ങളോടുള്ള ആ മഹബത്ത് അത് നമ്മൾ പ്രകടമാക്കണം. അത് പ്രകടമാക്കുന്നതിലുള്ള എന്തെങ്കിലും കുഴപ്പങ്ങൾ ഉണ്ടാകുമ്പോൾ പല നിലക്കുള്ളതായ പരീക്ഷണങ്ങളെക്കൊണ്ട് നമ്മളെ പരീക്ഷിക്കപ്പെടും. അപ്പോൾ അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ആ മഹബത്തിൻ്റെ പ്രകടനം ദാഖ യൗമുൻ ഉലിത്തു ഫീഹി എന്ന് റസൂൽ പറഞ്ഞില്ലേ, തിങ്കളാഴ്ച തന്നെ നോമ്പോൾ കിടന്ന് ചോദിച്ചു, അന്നാണ് എൻ്റെ ജന്മദിനം, അതുകൊണ്ട് എല്ലാ തിങ്കളാഴ്ചയും അതിനെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നാണ് റസൂൽ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ഒരു റബീഉൽ അവ്വൽ 12-ലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കപ്പെട്ടത്. അപ്പോൾ എല്ലാ റബീഉൽ അവ്വൽ 12 വരുമ്പോഴും ആ റബീഉൽ അവ്വൽ 12-നെ നമ്മൾ ആദരിക്കണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ളതായ ആ മഹബത്ത് പ്രകടമാക്കണം. നബിയുടെ ചരിത്രങ്ങൾ പറയണം. ജനങ്ങൾക്ക് ഭക്ഷണം വിതരണം ചെയ്യണം. ഇതുപോലുള്ള സംഗതികളൊക്കെ ചെയ്യണം. അങ്ങനെ ചെയ്തുകൊണ്ട് വേറുള്ള സംഗതിക്കൊന്നും ഒരു കോട്ടം വരില്ല. അങ്ങനെ ചിലർ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അത് യഥാർത്ഥ സുന്നി ആശയവുമല്ല. അപ്പോൾ ഏതായാലും ആ നിലക്ക് റബീഉൽ അവ്വലിൻ്റെ അതിൻ്റെ ആഘോഷിക്കാൻ വേണ്ടി നമ്മളൊക്കെ തയ്യാറാവണം. അതോടുകൂടി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അവിടെ വയനാട്ടിൽ നമ്മളെ ദുരിത പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ സഹായങ്ങൾ ചെയ്യാൻ വേണ്ടി ഒരു ഫണ്ട് രൂപീകരിച്ച് ചെയ്ത് പലരും ഇപ്പോൾ ഇവിടുന്ന് വരുന്ന ആരാണ് അതെ അവരിവിടെ അവരും മറ്റേ മൂപ്പനും കൊടുത്തല്ല NSRG അവരൊരു സംഖ്യ ഇവിടെ കൊടുത്തിരുന്നു. പിന്നെ ഞാൻ ഈ പൈസ വാങ്ങണ പണി എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് ഓഫീസിലേക്കൊക്കെ എത്തിക്കുക. ഓഫീസിൽ അതിൻ്റെ ആളുകളുണ്ട്, അവരോട് റെസീറ്റ് വാങ്ങി അവിടെ കൊടുക്കാം. ഇതൊന്നും ഞാൻ വാങ്ങില്ല, ഇതൊക്കെ ഞാൻ വാങ്ങി അങ്ങോട്ട് തരാം. പക്ഷേ ഞാൻ വാങ്ങിയാൽ തങ്ങൾ വാങ്ങിക്കൊണ്ടേന്ന് അറിയില്ല. അത് നിങ്ങൾ കൊടുക്കണമെന്ന് ശ്രദ്ധിക്കേണ്ടത് ശരിക്കും അതിൻ്റെ രേഖകൾ ഓഫീസിൽ നിന്ന് വാങ്ങാം. നമ്മളായിട്ടൊരു ബന്ധവുമില്ല. ബന്ധമില്ല എന്ന് പറഞ്ഞാൽ നമ്മളിത് കൈകാര്യം ചെയ്യില്ല എന്നല്ല പറയണത്. ഇതൊക്കെ എൻ്റെ കയ്യിൽ തരണ്ടെന്ന് പറയാം. ഇതൊക്കെ അവിടെ കൊടുക്കുക. ഇതിന് ആഹ്വാനം നമ്മളതുണ്ട്. എന്താണ്? അതെ, വയനാട്. ഇത് പ്രധാനപ്പെട്ട, ഇത് ഞാൻ വാങ്ങൂല. വയനാട് ദുരിത ബാങ്കരിയിൽ പൈസ ഒന്നും വാങ്ങണ പണിയില്ലാന്ന്. പിന്നെ എന്താണ്, ദിവസങ്ങളിലായി സന്നദ്ധ പ്രവർത്തനം നടത്തിയ വിക്കായ പ്രവർത്തകർക്കുള്ള പ്രാർത്ഥനയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കബൂൾ ചെയ്യട്ടെ. അവർക്ക് ആഫിയത്ത് കൊടുക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ കുടുംബത്തിലൊക്കെ അള്ളാഹു ധാരാളം ഖൈറും ബർക്കത്തും വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. കുടുംബങ്ങളിൽ അവർ നമ്മളൊക്കെ അള്ളാഹു സലാഹിയത്തിലാക്കട്ടെ. അതോടൊപ്പം അവർക്കൊരു ഉപഹാര സമർപ്പണം മാത്രം പോരാ, അവർക്ക് നല്ല പൈസ കൊടുക്കണം. നമ്മളൊക്കെ ഒക്കെ പാവപ്പെട്ട കുട്ടികളാണ്. ആയിക്കോട്ടെ. അപ്പം അതെല്ലാവരും കൊടുത്താളി. അപ്പോൾ ആ നിലക്ക് അതിനൊക്കെ അവിടെ ഉള്ള ദുരിതാശ്വാസം നമ്മൾ നൽകണം. അതിന് ഇന്നലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു യോഗ അവിടെ വയനാട് വെച്ച് നടന്നിരുന്നു. ഞാനും പോകേണ്ടതായിരുന്നു, എനിക്ക് ഒഴിവില്ലാത്തതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. ഇനി അടുത്ത ദിവസങ്ങളിൽ ഇനിയും അതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ നടത്തി ആ സംഖ്യ അത് വിതരണം ചെയ്യേണ്ട യഥാ അത് നീതിപൂർവ്വം അവിടെ വിതരണം ചെയ്യും. യാതൊരു സംശയമില്ല. അവിടെ അവരെ കുടിയിരുത്തുള്ള സ്ഥലത്തൊരു പള്ളി മദ്രസൊക്കെ നമ്മൾ എടുത്തു കൊടുക്കാതെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷാല്ലാ അതും നടക്കും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല, അതാണ് ഞാൻ പറഞ്ഞത്, ഒന്ന് മറ്റൊന്ന് എനിക്ക് തടസ്സമല്ലാന്ന്. ഇപ്പോൾ ചില ആളുകൾ വയനാട് ദുരിതത്തിനായി മൗലിദൊക്കെ നിർത്തിയേക്കാറ്, അതിനോടാ മൗലിദ് നിർത്തിയേക്കണ്. മൗലിദ് നിർത്തിയച്ചാരിഞ്ഞും വരും അപ്പത്ത്. ആ മൗലിദുകളൊക്കെ നല്ലോണം പോകുക. നബിദിനെ എങ്ങനെയാണ് നമ്മൾ കൊണ്ടാടുന്നത്, അതിനേക്കാൾ ഉഷാറിൽ കൊണ്ടാടുക. അതോടുകൂടി വയനാട് പണ്ടൊന്നും ആരും മോശമാക്കും വേണ്ട. നൽകി എല്ലാ നന്മകളും ചെയ്യാനുള്ളതായ തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ. നിങ്ങൾ ഈ സംഗമത്തിന് അള്ളാഹു കബൂൾ ചെയ്യട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടിയും അതിൻ്റെ ഷിയാറുകളെ ഇവിടെ വികസിപ്പിച്ച് അതിനെ ജനങ്ങളുടെ ഇടയിൽ അതൊക്കെ നല്ല നിലക്ക് പ്രചരിപ്പിക്കപ്പെടാനൊക്കെ ഉള്ളതായ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. നമ്മളെ കൂട്ടത്തും മരണപ്പെട്ടു പോയ എല്ലാവരുടെ ഖബറിനും അള്ളാഹു സുഖഭോഗമാനാക്കട്ടെ. വയനാട് ദുരിതത്തിൽ മരിച്ചവർക്കുള്ള ഖബറിന് അർഹമുർ റഹീമീനായ തമ്പുരാനെ നീ സുഖഭോഗവാനാക്കി കൊടുക്കണേ തമ്പുരാനെ.
അവിടുന്നുള്ള പ്രയാസങ്ങളെ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവർക്കുള്ള എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കണേ തമ്പുരാനെ. ഇതുപോലുള്ളതായ പ്രയാസങ്ങളെ തൊട്ടും ബുദ്ധിമുട്ടുകളെ തൊട്ടും ഞങ്ങളും ഞങ്ങളും എല്ലാ നാടുകളെയും നീ കാത്തുരക്ഷിക്കണമെന്നുള്ള അലുസുലത്തി വജമായത്തിൻ്റെ വിശുദ്ധമായ ആശയത്തിൻ്റെ മേൽ ഞങ്ങൾക്കുള്ള ആശയങ്ങളെയും ഞങ്ങളെ അഖീദനെയും ഞങ്ങളെ വിശ്വാസങ്ങളെയും കർമ്മങ്ങളെയൊക്കെ നിലനിർത്തി തരേത. ഈ രാജ്യത്ത് നിലനിൽക്കുന്നതായ ഈ മതസൗഹാർദ്ദം സ്നേഹം ഇതൊക്കെ നിലനിർത്താനും അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കൊക്കെ നൽകണേ തമ്പുരാനെ. സമസ്ത കേരള ജമീയത്തുൽ ഉലമയെ നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. എല്ലാ ശറുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അതിൻ്റെ മഹാന്മാരാവുന്നതായ പണ്ഡിതന്മാർ, അതിൻ്റെ സദാത്തുക്കൾ, അതിൻ്റെ പ്രവർത്തകർ, അതിൻ്റെ നേതാക്കന്മാർ എല്ലാവർക്കും ഖൈറും ബർക്കത്തൊക്കെ നൽകണേ തമ്പുരാനെ. എല്ലാ ഞങ്ങളുടെ മദ്രസകളിൽ ഞങ്ങളുടെ സ്ഥാപനങ്ങളിലൊക്കെ നീ ബർക്കത്തിക്കണേ തമ്പുരാനെ. ഈ സംഗമത്തിന് നീ കബൂൾ ചെയ്യണേ അള്ളാ. ഈ സംഘം ഇവിടെ സംഘടിപ്പിച്ചതായ എല്ലാവർക്കും എല്ലാ നിലക്കുള്ള ഖൈറും ബർക്കത്തൊക്കെ ചെയ്തു കൊടുക്കണേ തമ്പുരാനെ. ഞങ്ങൾക്കുള്ളതായ ഈ ദുആനിയെ കബൂൾ ചെയ്യണേ അള്ളാ എന്ന് ദുആ ചെയ്തുകൊണ്ട് യോഗ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും. ഇതുപോലുള്ള പ്രഭാഷണങ്ങൾക്കും ക്ലാസുകൾക്കും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിച്ചേക്കും.